ഹലോ നമസ്കാരം. ഞാനിവിടെ കുഞ്ഞുങ്ങളുടെ ജലദോഷത്തിനും കഫക്കെട്ടിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ജലദോഷത്തിൻ്റെയും കഫക്കെട്ടിൻ്റെയും പനിയുടെയും ഒക്കെ കാലമാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ടിപ്പ് അറിഞ്ഞിരുന്നാൽ ജലദോഷം വരുന്നത് തുടക്കത്തിലേ തടയാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ മോന് 1.5 വയസ്സ് തൊട്ട് ഈ ടിപ്പ് തന്നെയാണ് പ്രയോഗിച്ചുകൊണ്ട് വരുന്നത്. എൻ്റെ മോന് എവിടെന്നെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കാരണം ഉണ്ടെങ്കിൽ കഫക്കെട്ടും ജലദോഷവും വരും. ആദ്യമൊക്കെ ഡോക്ടറെ കാണിച്ച് ആൻറ്റിബയോട്ടിക് അതന്നെ കൊടുക്കലായിരുന്നു പതിവുണ്ടായിരുന്നത്. പക്ഷേ ഒരു 1.5 വയസ്സ് മുതൽ ഞാൻ വീട്ടിൽ തന്നെ ഹോം റെമഡീസൊക്കെ ചെയ്തു നോക്കാൻ തുടങ്ങി. അതിലെനിക്ക് ഏറ്റവും ഫലവത്തായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ പറയുന്നത്. അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഉള്ളിയാണ്. ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി, അത് രണ്ടെണ്ണം മതിയാവും. പറയാൻ വിട്ടുപോയി, കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ 2 കുഞ്ഞുള്ളി എടുത്തിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഓരോന്നായിട്ട് നമ്മളെ വായിലിട്ടിട്ട് ചവക്കുക. എന്നിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് പോയിട്ട് കുഞ്ഞിൻ്റെ മൂക്കിലേക്ക് മെല്ലനെ ഊതിക്കൊടുക്കുക. മെല്ലനെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും മെല്ലനെ മാത്രം ഊതിക്കൊടുക്കുക. അതൊരു 5-10 മിനിറ്റോളം ചെയ്യുക. അങ്ങനെ കുഞ്ഞ് ഉറങ്ങുമ്പോൾ 2-3 തവണ ഇത് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം കാണാൻ പറ്റും. ജലദോഷം ആദ്യമേ തുടക്കത്തിലേ ഉണ്ടാകുന്ന ജലദോഷം മൂക്കൊലിപ്പെല്ലാം നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഞാൻ ഈ കുഞ്ഞുള്ളി വായിലിട്ട് ചവക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ കുഞ്ഞുള്ളി ആദ്യം തന്നെ ചതച്ച് കോപ്പയിലിട്ടിട്ട് സ്പൂൺ എടുത്ത് അത് കുറച്ചായിട്ട് വായിലാക്കിയിട്ട് അതിൻ്റെ വായുവാണ് മൂക്കിലേക്ക് ഊതിക്കൊടുക്കാറുള്ളത്. നിങ്ങൾക്ക് ചെയ്തു നോക്കിയാൽ അറിയാം, വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മാറ്റം കാണാൻ പറ്റും. ചെറിയ ജലദോഷം ഉണ്ടാകുമ്പോൾ തന്നെ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ച് ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുക്കുന്നതിന് നല്ലതല്ലേ ചെറിയ ഹോം റെമഡീസിൽ മാറ്റാൻ പറ്റുമെങ്കിൽ. അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് എന്ന് വെച്ചാൽ പനിക്കൂർക്കേൻ്റെ ഇല എടുത്തിട്ടാണ് അത് നല്ലോണം വാട്ടി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കഴിക്കാൻ കൊടുത്തു. അത് എന്തോ തേനോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ. അങ്ങനെ കൊടുക്കും. പിന്നെ പനിക്കൂർക്കേൻ്റെ ഇലേൻ്റെ വാട്ടിയിട്ടും വാട്ടാതെയും മൂർത്തിയിൽ വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ എൻ്റെ മോൻ്റെ കഫക്കെട്ടെല്ലാം മാറ്റിയെടുത്തിട്ടുള്ളത്, തുടക്കത്തിലേ മാറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോനിത് 1.5 വയസ്സ് തൊട്ട് ആണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്, കുഞ്ഞിലേ അല്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുഞ്ഞുങ്ങളിത് ഉപയോഗിക്കുന്നത് നല്ലതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് വലിയ കുട്ടികളുള്ള അമ്മമാർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എത്രയും പെട്ടെന്ന് റിസൾട്ട് കാണാൻ പറ്റും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.